ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു SkyBlue കുക്കിംഗ്. ഇന്ന് നമ്മൾ മസാല മാഗി എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാൻ വരൂ. ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണ് മസാല മാഗി ചെയ്യാറുള്ളത്. നോർമലായിട്ട് മാഗി മസാല ആഡ് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കാണത്തില്ല. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഇത് നല്ല ടേസ്റ്റായിട്ടുണ്ടാവും. ഇതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ചെയ്തതിന് ശേഷം ഒരു ചെറിയ സവാള, ഒരു ചെറിയ തക്കാളി, ക്യാപ്സിക്കം, ഒരു പാതി ക്യാപ്സിക്കവും കൂടെ നമുക്ക് അരിഞ്ഞിട്ട് കൊടുത്ത് ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇത് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് ഈ മാഗിക്ക് ആവശ്യത്തിനുള്ള സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. സോൾട്ട് ആഡ് ചെയ്ത് ഇതിലേക്ക് നമ്മുടെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എരിവ് കൂടുതലായിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എരിവ് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഗരം മസാലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നമ്മുടെ മാഗി പാക്കറ്റിനകത്തിരിക്കുന്ന മസാലപ്പൊടിയും കൂടി ഇപ്പോൾ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആഡ് ചെയ്ത് കൊടുത്ത് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മാഗി വേവിക്കാൻ അനുസരിച്ചുള്ള വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇത് തിളയ്ക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് നല്ലോണം ഒരു തിള വന്നതിന് ശേഷം നമുക്ക് മാഗി ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ലൊരു തിള വന്നിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാഗി പാക്കറ്റ് ഇതിലേക്ക് ഒന്ന് ഉടച്ചിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഉടയ്ക്കേണ്ട, നിങ്ങൾക്ക് അങ്ങനെ നല്ല നൂലിൻ്റെ അണുക്കിതാ വേണമെങ്കിൽ നിങ്ങൾ അതുപോലെ തന്നെ ഇട്ട് കൊടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉടച്ചിട്ട് കൊടുക്കുക. ഉടച്ചിട്ട് കൊടുത്ത് ഇതൊരു 2 മിനിറ്റ്സ് നമുക്ക് അടപ്പ് വെച്ച് അടച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ്സ് കഴിച്ച് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള മസാല മാഗി റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. മറക്കാതെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക് യു ഫോർ വാച്ചിങ്.